ജീവിതത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നിതാ ഞാൻ വേഗം നാളത്തേക്കുള്ള തക്കാളി, പച്ചമുളക്, പിന്നെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞു വെക്കുന്നതാണ്. ഇന്ന് തന്നെ അരിഞ്ഞു വെച്ചാൽ പിന്നെ നമുക്ക് നാളെ അത് നോക്കേണ്ട പണിയില്ലല്ലോ. രാവിലെ എണീക്കാനും നല്ല മടിയാണ്. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യമൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ എന്ത് കളി കളിക്കണം എന്നായിരുന്നു. ഇപ്പോൾ ഇതാ ഒക്കെ മാറി. ഓഫീസ് വിട്ട് വന്നാൽ ഇതാ എന്ത് കുക്ക് ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഇത് നേരെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ പോയി ചപ്പാത്തി ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ എന്തെങ്കിലും സാധനം കിട്ടുന്നതുകൊണ്ട് നമ്മളെപ്പോലത്തെ ആൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. അങ്ങനെ ഇതാ ഇൻസ്റ്റൻറ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഇതാ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, എൻ്റെ റൂംമേറ്റാ, എൻ്റെ അതേ കമ്പനിയിലാണ്. ഇവളാണെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്, ഫുള്ള് ചിരിച്ചുകൊണ്ട് കോമഡികൾ അങ്ങനെയൊക്കെ തന്നെ. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ എന്തായാലും കൂടെ കിട്ടിയ നമ്മളെപ്പോലത്തെ ഒരാളായതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.